കർക്കടക മാസം കേരളക്കരയാകെ രാമായണ മാസമായി ആചരിക്കുമ്പോൾ തനത് ഭാഷയിൽ രാമായണ പാരായണം നടത്തി ശ്രദ്ധേയമാവുകയാണ് കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലുമായുള്ള 3000-ഓളം കൊങ്കണി കുടുംബങ്ങൾ. രാമായണത്തെ അതേപടി കൊങ്കണിയിലേക്ക് വിവർത്തനം ചെയ്താണ് ഇവർ രാമായണ മാസത്തിൽ പാരായണം ചെയ്യുന്നത്. ഒരു വർഷവും 4 മാസവും 10 ദിവസവും കൊണ്ടാണ് തുളസീദാസിന്റെ ഹിന്ദിയിലുള്ള രാമചരിതമാനസം സാഹിത്യകാരനും കവിയുമായ അനന്തഭട്ട് കൊങ്കണിയിലേക്ക് വിവർത്തനം ചെയ്തത്. റിപ്പോർട്ട്. ശ്രീരാമചന്ദ്രൻ പറയുന്നു, ശരി, ഞാൻ ചെയ്തത് പാപമാണ്, തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇനിയൊരു ജന്മമുണ്ട്, അടുത്ത യുഗം. കേരളത്തിൽ തമിഴർക്ക് ശേഷം 3ാമതാണ് കൊങ്കണികളുടെ സ്ഥാനം. 16ാം നൂറ്റാണ്ടിൽ മലയാള നാട്ടിലെത്തിയ കൊങ്കണി സമൂഹം പിന്നീടങ്ങോട്ട് കേരളത്തിന്റെ തന്നെ ഭാഗമായി. എന്നാൽ ഇപ്പോഴും കൈവിടാത്ത സംസ്കാരത്തിന്റെയും മാതൃഭാഷയുടെയും ഉത്തമ ഉദാഹരണമാണ് കർക്കിടക മാസത്തിലുള്ള കൊങ്കണിയിലുള്ള ഈ രാമായണ പാരായണം. ഹേ ജനനീ ഹാമ ശ്രീരാമ ദൂതോ ആഞ്ജനേയോ വായുദേവാലോ പൂതോ ಮುದ್ದಿಹಿ ಹಾಂಗ ಹಾವೇ ಹಾಡ್ಲಿ ಶ್ರೀರಾಮನ ಹಿ ಪ್ರೀತಿನ್ ಧಾಡ್ಲಿ. വാൽമീകി രാമായണത്തെ അധികരിച്ചാണ് രാമകഥകളെല്ലാം രചിക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ സാധാരണയായി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണമാണ് പാരായണം ചെയ്യപ്പെടുന്നത്. എന്നാൽ ഉത്തരേന്ത്യക്കാർ ഇതേ ഭക്ത്യാദരങ്ങളോടെ പാരായണം ചെയ്യുന്നത് ഗോസ്വാമി തുളസീദാസ് ഹിന്ദിയിൽ എഴുതിയിട്ടുള്ള രാമചരിതമാനസമാണ്. എന്നാൽ സാഹിത്യ സവിശേഷതകളൊന്നും തന്നെ ചോരാതെ രാമചരിതമാനസം കൊങ്കണിയിലേക്ക് വിവർത്തനം ചെയ്തത് കൊച്ചിയിലെ പ്രശസ്ത കൊങ്കണി കവി വിദ്യാവാചസ്പതി ശ്രീ അനന്തഭട്ടാണ്. തുളസീദാസൻ സ്വന്തം മാതൃഭാഷയെ പവിത്രമാക്കാൻ വേണ്ടിയും അതിൻ്റെ പ്രചാരത്തിനു വേണ്ടിയും ഇത് തുളസീദാസൻ രാമചരിതമാനസം എഴുതി. അതേ താല്പര്യം, അതേ ഉദ്ദേശം മനസ്സിൽ വെച്ചും കൊണ്ട് ഞാൻ ഈ ശ്രീരാമചരിതമാനസം സ്വന്തം മാതൃഭാഷയിൽ വിവർത്തനം ചെയ്തു. പ്രസ്തുത വിവർത്തനത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ കേരളത്തിൽ മുഖരിതമാകുന്ന കൊങ്കണി ഭാഷയിലെ രാമായണ പാരായണം ഭാഷാവൈവിധ്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും കൂടി സന്ദേശമാണ് നൽകുന്നത്.